ട്രെയിൻ യാത്ര അറിയേണ്ടതെല്ലാം. സാധാരണയായി നമ്മൾ ദീർഘദൂര യാത്രയ്ക്ക് ട്രെയിനുകളെയാണ് മിക്കവാറും ആശ്രയിക്കാറുള്ളത്. നമ്മളെല്ലാവരും ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ ട്രെയിൻ യാത്രയെക്കുറിച്ച് വ്യക്തമായ അറിവ് നമുക്കാർക്കും പൂർണ്ണമായില്ല. ട്രെയിൻ യാത്രയിൽ നമ്മൾ പ്രധാനമായും ആശങ്കപ്പെടുത്തുന്നൊരു ചോദ്യമുള്ളത് നമുക്കനുവദിക്കപ്പെട്ട ട്രെയിനിൻ്റെ ബോഗി പ്ലാറ്റ്ഫോമിൻ്റെ ഏത് ഭാഗത്താണ് നിർത്തുന്നത് എന്നുള്ളതാണ്. ഉദാഹരണമായി സ്ലീപ്പർ ബോഗി ലഭിക്കുന്നൊരു വ്യക്തി സ്ലീപ്പർ കോച്ച് ആ പ്ലാറ്റ്ഫോമിൻ്റെ ഏത് ഭാഗത്ത് നിർത്തും എന്ന് വ്യക്തമായ അറിവ് നൽകുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അത് പറയുന്നതിന് മുമ്പായി നമുക്ക് ട്രെയിനിലെ ജനറലി അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയാൽ മാത്രമേ മറ്റ് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കൂ. ട്രെയിനിൽ എത്ര കമ്പാർട്ട്മെൻ്റ് ഉണ്ട്? ജനറൽ കമ്പാർട്ട്മെൻറ്റ്, സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റ്, അതുപോലെ AC കമ്പാർട്ട്മെൻറ്റ്. AC തന്നെ 3 തരത്തിലുണ്ട്: ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, തേർഡ് ക്ലാസ്. അതേപോലെ CC ചെയർ കാർ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതേപോലെ ഇപ്പോൾ പുതിയതായി അനുവദിക്കപ്പെട്ടിട്ടുള്ള ട്രെയിനുകളിൽ ലേഡീസ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്, ലേഡീസ് ഓൺലി. ഒരു ട്രെയിനിൽ ഏറ്റവും കൂടുതലുള്ള കമ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് അത് സ്ലീപ്പർ കമ്പാർട്ട്മെൻ്റ് ആയിരിക്കും. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള കോച്ച് പ്ലാറ്റ്ഫോമിൻ്റെ ഏത് ഭാഗത്ത് നിർത്തും എന്നറിയാൻ ആദ്യമായി നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കോച്ച് പൊസിഷൻ എന്ന് പറഞ്ഞ്. അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ നമ്പരും അതിൻ്റെ പ്ലാറ്റ്ഫോം നമ്പരും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് കോച്ച് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നത് S6 സ്ലീപ്പർ കോച്ച് 6 ആണ്. അപ്പോൾ ഞാൻ അതിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ 1, 2, 3, 4 എന്നിങ്ങനെ ഇട്ടിരിക്കും. അപ്പോൾ എൻ്റെ S6 6 നമ്പറിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 2 അനുവദിച്ചിരിക്കുന്നതിൽ പ്ലാറ്റ്ഫോം നമ്പർ 2 വന്നിട്ട് 6 നമ്പർ നോക്കണം. ഈ 6 നമ്പർ എങ്ങനെ നോക്കുമെന്ന് വെച്ചാൽ പ്ലാറ്റ്ഫോം നമ്പർ ഇങ്ങനെ തൂക്കിയിട്ടിരിപ്പുണ്ട്, 1, 2, 3, 4, 5 എന്ന് തൂക്കിയിട്ടിരിക്കും. അതല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൻ്റെ താഴെ മഞ്ഞ അക്ഷരത്തിൽ എഴുതിയിട്ടിരിപ്പുണ്ട് 1, 2, 3, 4 എന്നുള്ളത്. നമുക്ക് അനുവദിക്കപ്പെട്ട 6ാമത്തെ നമ്പറിലാണെങ്കിൽ അവിടെ നിന്നാൽ നമുക്ക് വരേണ്ട ട്രെയിൻ സ്ലീപ്പർ കോച്ച് 6 ആ നമ്പറിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്റ്റോപ്പ് ചെയ്യും. ഒന്നുകൂടി പറയാം. ഇപ്പോൾ സ്ലീപ്പർ 8ാമത്തെ ബോഗിയാണ് എനിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്, X8. കോച്ച് പൊസിഷൻ ബോർഡിൽ S8 എന്നുള്ളത് 10ാമത്തെ നമ്പറിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ആ പ്ലാറ്റ്ഫോം നമ്പറിൻ്റെ 10ാമത്തെ നമ്പറിൽ പോയി നിൽക്കണം. നേരത്തെ പറഞ്ഞതുപോലെ നമ്പർ ആ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കും, 1, 2, 3, 4, 5, 6 എന്നുള്ളത്. ചിലയിടത്ത് അങ്ങനെ തൂക്കിയിട്ടില്ലെങ്കിൽ താഴെ പ്ലാറ്റ്ഫോമിൻ്റെ താഴെ മഞ്ഞ അക്ഷരത്തിൽ 1, 2, 3, 4 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള X8 10ാമത്തെ നമ്പറിലാണെങ്കിൽ ഞാൻ അവിടെ നിൽക്കും. അവിടെ നിൽക്കുമ്പോൾ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ X8 എന്ന് പറയുന്ന ബോഗി ഈ 10ാമത്തെ നമ്പറിൻ്റെ ഫ്രണ്ടിൽ സ്റ്റോപ്പ് ചെയ്യും. ഇനി പറയാനുള്ളത്, നമ്മളെടുക്കുന്ന ടിക്കറ്റിനകത്ത് ഓരോ ബോഗിക്കും ഓരോ കോഡുണ്ടായിരിക്കും. ഇപ്പോൾ സ്ലീപ്പറിനാണെങ്കിൽ S1, S2, S3, X4 തുടങ്ങി സ്ലീപ്പറിൻ്റെ 1, 2, 3, 4 എന്നുള്ള ബോഗികളാണ് ഉദ്ദേശിക്കുന്നത്. ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ടിക്കറ്റിൽ D എന്ന് വരും, D1, D2, D3, D4. ജനറൽ കമ്പാർട്ട്മെൻറ്റ് D1 ഒന്നാമത്തെ ബോഗി, ജനറൽ ബോഗി 1, ജനറൽ ബോഗി 2, D1, D2, D3 എന്നിങ്ങനെ വരും. ഇനി AC കമ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ സെക്കൻഡ് ക്ലാസ് AC A ആണ് കോഡ്, A1, A2. സെക്കൻഡ് ക്ലാസ് A ഫസ്റ്റ് ബോഗി A1, സെക്കൻഡ് ബോഗി A2. അതേപോലെ തേർഡ് ക്ലാസ് AC ആണെങ്കിൽ B, ടിക്കറ്റിൽ B എന്നായിരിക്കും കോഡ് വരുന്നത്, B1, B2. തേർഡ് ക്ലാസ് AC ഫസ്റ്റ് ബോഗി B1, സെക്കൻഡ് ബോഗി B2. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇനി നമ്മൾ തേർഡ് ക്ലാസ് AC ആണ് ബുക്ക് ചെയ്തതെങ്കിൽ ടിക്കറ്റിൽ B എന്ന് കൊടുക്കും. അപ്പോൾ B2 എന്നാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്നതെങ്കിൽ തേർഡ് ക്ലാസ് 2ാം നമ്പർ ബോഗി B2 അത് പ്ലാറ്റ്ഫോമിൻ്റെ ഏത് ഭാഗത്ത് നിർത്തുമെന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ കോച്ച് പൊസിഷൻ ബോർഡ് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്പർ 6 ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ പ്ലാറ്റ്ഫോം നമ്പർ 6ൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ 6ാം നമ്പർ ഭാഗത്തായി B2 എന്ന ബോഗി സ്റ്റോപ്പ് ചെയ്യും.
അപ്പോൾ ഓക്കെ, മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള ജനോപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും കാണാം. ഓക്കെ.